ഹലോ എവ്രി വൺ. അപ്പോൾ നമ്മളെ സാറ്റർഡേ സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ സാറ്റർഡേ മോർണിംഗ് ആണിത്. ഞാൻ വീട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി ഒരു ദിവസമൊക്കെ നിന്ന് വന്നിരുന്നു ഞങ്ങൾ രണ്ടാളും കൂടി. അപ്പോൾ ആ ദിവസത്തെ മോർണിംഗ് ആണിപ്പോൾ അത്. നല്ല മഴയും കുറച്ച് കഴിഞ്ഞപ്പം മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ എടുത്ത ഒന്ന് രണ്ട് ക്ലിപ്സാണിത്. അപ്പോൾ അമ്മച്ചി കിച്ചണിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും കൂടിയും കൂട്ടാൻ വേണ്ടിയിട്ട് ശരിക്ക് ബീഫ് ഇട്ട ആകുമ്പോഴാണ് തോന്നുന്നത് കറക്റ്റ് ടേസ്റ്റ്. അപ്പോൾ ഏതായാലും ഞാൻ എന്നോട് കുറച്ച് പച്ചമുളക് പറിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇവിടെ അങ്ങനെ കൃഷിയൊന്നുമില്ല, ഇവിടുത്തെ മെയിൻ കൃഷി ചെടികൾ തന്നെയാണ്. അപ്പോൾ ചെടികളൊക്കെ ഞാൻ കുറേ ഇതിൽ കാണിച്ചതുകൊണ്ടാണ് ശരിക്കും ഞാൻ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ എത്ര വീഡിയോയിലൊക്കെ കണ്ടല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടെന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളകൊക്കെ കിട്ടി. പിന്നെ ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില ആവശ്യമുണ്ടായിരുന്നു, കപ്പ ബിരിയാണിയിലേക്കുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ വേഗം അത് കൊണ്ടു കൊടുക്കട്ടെ. അപ്പോൾ ഇതാ കിച്ചണിൽ കപ്പ ബിരിയാണീൻ്റെ മസാലയൊക്കെ ഏകദേശം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് സിമ്പിളായിട്ട് പൂളല്ലേ, നമ്മൾ കപ്പ പൂള ടാപ്പിയോക്ക കസാവ എന്നൊക്കെ പറയൂലേ, നമ്മളൊക്കെ പൂളാന്നാണ് പറയുക. പക്ഷേ ബിരിയാണീൻ്റെ പേര് അറിയുമ്പം കപ്പ ബിരിയാണി എന്നാണ് പറയുക. അപ്പോൾ പൂള പൊരിഞ്ഞിട്ട് നമ്മൾ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കും പോലെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് സംഭവം. ചിക്കൻ ഇട്ടായതുകൊണ്ട് നമ്മളും കഴിച്ച്. പിന്നെ ഇതിലേക്ക് ഉപ്പൻ്റെ വക ഒരു അടിപൊളി സാലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എന്തോ പൈനാപ്പിളും ക്യാരറ്റും എല്ലാം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു സാലഡായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നൈറ്റിലേക്ക് പാർസലും എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞി കിച്ചണിൽ ഞാൻ സാധനങ്ങളൊക്കെ എവിടെയാണ് സ്റ്റോർ ചെയ്യലെന്ന് എന്നോട് ആരൊക്കെയോ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്റ്റോർ റൂം ഇല്ലാന്ന് വിചാരിച്ച് അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒന്ന് മനസ്സുവെച്ചാൽ ഇങ്ങനത്തെ ക്യാബിനറ്റിൻ്റെ ഉള്ളിലൊക്കെ സ്ഥലം കണ്ടുപിടിക്കുക. പിന്നെ അത് കണ്ടോ അടുപ്പ്, നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ നേരെ ചോട്ടിലുള്ള ആ ഏരിയയിൽ ഞാൻ ആ കോർണറിൽ ഒരു ബക്കറ്റ് വെച്ചിരിക്കുന്നത്, അതിലെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ ഈ ഒരു ഡോറ്, ആൾ ഒരു ചെറിയ ഡോറാണെങ്കിൽ അത് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വൈഡായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കണ്ടെയ്നേഴ്സിൽ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചേക്കാമല്ലോ. അപ്പോൾ ആ ബക്കറ്റില്ലേ ആ കോർണറിൽ കണ്ടേ, അതിലിതാ നമ്മൾ ഇപ്പോൾ ഒന്നും ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത കുറച്ച് സംഗതികളാണ്. പിന്നെ പത്തിരിപ്പൊടിയും അരിയും പഞ്ചസാരയൊക്കെ വേറെ വേറെ കവറിൽ നല്ലോണം സെക്യൂർ ആയിട്ട് കെട്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നീക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു വെളിച്ചെണ്ണൻ്റെ ക്യാനും പിന്നെ സ്പൈസ് റാക്കിൻ്റെ ആ സ്റ്റാൻഡില്ലേ അതും വെച്ചിരിക്കണേ. പിന്നെ പത്തിരിപ്പൊടിയും അരി നെയ്ച്ചോറിൻ്റെ അരി അതൊക്കെ അതാ ഇവിടെ എനിക്ക് നല്ലോണം ആക്സസ് ഉള്ളിടത്ത്, നമ്മളെ ഗ്ലാസ് ഷെൽഫൊക്കെ ഉള്ള ഭാഗമല്ലേ അതിൻ്റെ നേരെ ചുവട്ടിലായിട്ട് വരും ഇത്. അപ്പോൾ ഇത് പെട്ടെന്ന് ആക്സസ് ഉള്ള ആ സ്ഥലത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റടുത്താകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പുറത്ത് ആ കോർണറിലൊക്കെ വെച്ചതെടുക്കാൻ. പിന്നെ ഇങ്ങനത്തെ എക്സ്ട്രാ ഐറ്റംസൊക്കെ എന്തെങ്കിലും ഉണ്ടാകുമ്പം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് ബോക്സും പിന്നെ ഇങ്ങനത്തെ ബക്കറ്റും ഒക്കെ ഞാനിങ്ങനെ വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം കിച്ചണിൽ എല്ലാം കാലിയായപ്പോൾ ഞാനൊന്ന് ക്ലീൻ ആക്കിയതായിരുന്നു. അപ്പോഴാണിത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ക്യാബിനറ്റിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാണ് വെക്കൽ എന്നൊക്കെ അവരൊക്കെ ചോദിക്കലുണ്ടായിനെ. അപ്പോൾ ഇങ്ങനത്തെ എക്സ്ട്രാ വലിയ ബക്കറ്റും ചെറിയ ബാസ്ക്കറ്റും കണ്ടെയ്നേഴ്സൊക്കെ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പം ഇതാണ് നമ്മളെ സ്റ്റോറേജ് ഏരിയ, അതിലത്രയൊക്കെ ഉള്ളൂ. പിന്നെ അപ്പം അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഫുഡൊക്കെ നമ്മൾ കൊണ്ടുവന്നിനുന്ന്. അപ്പോൾ അതാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെ മോർണിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി, സാധനങ്ങളൊക്കെ ഡിസോർഡറായിട്ട് എടുക്കുന്നതൊക്കെ ഒന്ന് ഓർഡറാക്കി. അപ്പോൾ റൂമിലത്തെ അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലോണ്ടറി എന്താ അവസ്ഥ നോക്കുകയാണ്. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ ഒരു ലോഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നിസ്കരിക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഫസ്റ്റ് ലോഡൊക്കെ എന്തായാലും റെഡിയാവും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകളൊക്കെ. അപ്പോൾ അത് അവിടെ നിന്ന് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കിച്ചണിൽ എന്തൊക്കെയോ ഒഴിവാക്കി ക്ലീൻ ആക്കലും ഒക്കെ അതിനല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ഉണ്ടായിന് ഉണക്കാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ആക്കി. പിന്നെ നമ്മൾ രാത്രി കഴിച്ച ഫുഡൊക്കെ ഉണ്ടാവില്ലേ രാത്രിയത്തെ ലെഫ്റ്റ് ഓവർ ഐറ്റംസൊക്കെ, അതൊക്കെ അവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ടേനെ. അതൊക്കെ എടുത്ത് ഞാൻ സിങ്ക് കൊണ്ടിട്ട് ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ച്. അപ്പം നമ്മൾ ഡ്രെയിനർ ബാസ്ക്കറ്റൊക്കെ ഒഴിവാക്കിയതായിരുന്നു, പക്ഷേ ഇപ്പം ക്ലീൻ ആക്കി പാത്രം കഴുകിയതൊക്കെ അതിൽ നിറഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് വെച്ചിട്ടേ ഉള്ളൂ, പിന്നെ അത് ഉണങ്ങിയിട്ടേ എടുത്തേക്കണുള്ളൂ. പിന്നെ ജസ്റ്റ് ആ ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്, പുട്ടും പിന്നെ അതിലേക്ക് കോമ്പിനേഷൻ ആയിട്ട് നമ്മളെ എന്താ പറയുക പൂവൻ പഴമല്ലേ, ആ പൂവൻ പഴമാണ് ഉണ്ടാക്കുന്നത്.
അപ്പം അങ്ങനെ പിന്നെ ഇടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നല്ല വെയിൽ വരുന്നുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു കാലാവസ്ഥയാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ കഴിക്കുകയാണ്. പിന്നെ ഇത് തന്നെ അവസ്ഥ, മഴ ഇങ്ങനെ പെയ്യുക, പിന്നെ ഒന്നും ചെയ്യാനോ തോന്നില്ല, ഭയങ്കര മടിയും. അങ്ങനെ കുറേ നേരം കുത്തിരിക്കും, പിന്നെ അങ്ങനെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കും, അങ്ങനെ കുറേ ടൈം. പിന്നെ കറക്റ്റ് ഒരു മണിയൊക്കെ ആയ ടൈമിലിട്ടാണ് കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മളെ ചോപ്പറുള്ളതും കൊണ്ട് കുറേ ഉപകാരമാണല്ലോ, പണിയൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ ആ കുക്കറിൽ അവിടെ നെയ്ച്ചോറ് വെച്ചിരിക്കുന്നത്, അപ്പോഴേക്കത് ആ ചിക്കനും കൊണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയും വെക്കുകയാണ്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ഉലുവ പൊട്ടിച്ച് തക്കാളി ഉള്ളിയൊക്കെ വാട്ടി അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളുണ്ടല്ലോ, ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ സംഗതികൾ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടിട്ടോ, അതൊക്കെ ഞാൻ ഇടാൻ മറന്ന്, ഫസ്റ്റ് ഇടാൻ മറന്നുപോയി. അപ്പോൾ അത് ശരിക്കും എണ്ണയിലേക്ക് നേരിട്ടിടേണ്ടി അതായിരുന്നു, അപ്പോഴതിനും നല്ല ടേസ്റ്റ് വരിക, അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് ഏകദേശം എത്രയായി? നമ്മൾ സദ്യൻ്റെ അന്ന് സദ്യ ഉണ്ടാക്കിയില്ലേ, അന്ന് പുളിഞ്ചിയിലേക്കും പിന്നെ ചിക്കൻ പൊരിക്കുന്നതിലേക്കൊക്കെ കുറേയൊക്കെ എടുത്തിരുന്നു. അതെല്ലാം കൂടി ആയിട്ട് കുറച്ചൊക്കെ തന്നെ ഇപ്പം തന്നെ തീരാനായി. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ആവശ്യത്തിനുള്ള സംഗതികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ചിക്കനും ഇട്ടിട്ട് അടിച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ഇതിലേക്ക് ഇനിയിപ്പോൾ ശരിക്കും പരിപ്പ് കറിയും നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും നല്ല കോമ്പിനേഷനാണ്. ഇപ്പോൾ പരിപ്പ് കറി ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പരിപ്പ് കറി അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഐറ്റംസിൻ്റെയൊക്കെ കൂടെ കഴിക്കുമെന്നൊക്കെ അല്ലാണ്ട് പരിപ്പിനോട് അങ്ങനെ വലിയ താല്പര്യം ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ ചിക്കൻ്റെ കറീൻ്റെ പരിപാടിക്ക് ഏകദേശം അയക്കുന്നത്, ഇനിയിപ്പോൾ വെള്ളം കൂടി ഒഴിച്ചാൽ ഇതങ്ങ് മൂടി വെച്ചാൽ മതി. ഇതിലേക്ക് രണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പ് കൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതൊക്കെ അന്ന് തന്നെ ഞാൻ തീർത്തിക്കണ് ഉണ്ടായിനത്, പെരുന്നാളിൻ്റെ അന്ന് തന്നെ എല്ലാം തീർത്തിക്കണേ, ഇനിയിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ കിച്ചണിൽ സാധനങ്ങളൊക്കെ കുറേയൊക്കെ എംപ്റ്റി ആയിക്കുന്നതെല്ലാം വാങ്ങണം. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തില്ലു. ഇനിയിപ്പം എന്താ, ഫുഡൊക്കെ കൊണ്ടുവച്ചപ്പോൾ നോക്കുമ്പോൾ ഒക്കെ അവിടെ ഒന്ന് രണ്ട് LED ഫിറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പണിയിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതാ ചീഞ്ഞ മായ ഇങ്ങനെ പെയ്യാണ്. അപ്പോൾ അത് കണ്ട് അങ്ങനെ കുറേ നേരം കുത്തിയിരുന്ന് അങ്ങനെയൊക്കെയാണ് അന്നത്തെ ഫുൾ ഡേ പോയത്. അപ്പം അത്രയൊക്കെയുള്ളൂ നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പോൾ സാറ്റർഡേ സൺഡേ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായതിനെ വിചാരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.